നമസ്കാരം. ദാ ഈ ഒരു ഫോട്ടോ നോക്കുക. ഇത് കോൺഗ്രസിൻ്റെ യുവ നേതാവ് റിജിൽ മാക്കുറ്റി എന്ന വ്യക്തിയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നടു റോഡിൽ ഒരു ചെറിയ പശുക്കുട്ടീനെ കഴുത്തറുത്ത് കൊല്ലുന്ന ഒരു രംഗമാണ്. അന്ന് ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ ബീഫ് നിരോധനമൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. അതിപ്പോഴുമുണ്ട്. മൊത്തം 29 സംസ്ഥാനങ്ങളുണ്ടെങ്കിൽ അതിൽ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും ഈ ബീഫ് നിരോധനം ഇപ്പോഴും നിലവിലുണ്ട്. ഇതെല്ലാം ഏർപ്പെടുത്തിയത് ബി ജെ പി സർക്കാരൊന്നുമല്ല, ഇന്ദിരാഗാന്ധിയുടെ കാലം തൊട്ടേ അല്ലെങ്കിൽ അതിനു മുമ്പ് തൊട്ടേ ഈ രാജ്യത്ത് ഉള്ളത് തന്നെയാണ്. പക്ഷേ നരേന്ദ്രമോദി ഭരിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് സംസ്ഥാനങ്ങളിൽ ഈ ബീഫ് നിരോധനം വന്നപ്പോൾ അതിനെതിരെയായിട്ട് കേരളത്തിലെ ഒരു തെരുവിൽ പട്ടാപ്പകൽ ഒരു ജീവനുള്ള ഒരു പശുക്കുട്ടീനെ കഴുത്തറക്കുന്ന ഒരു ചിത്രമാണിത്. ഇത് വലിയ രീതിയിൽ അന്ന് വിവാദമാകുകയൊക്കെ ഉണ്ടായി. രാഹുൽ ഗാന്ധി തന്നെ ഈ വ്യക്തിയെ സസ്പെൻഡ് ചെയ്യുകയൊക്കെയാണ്, വീണ്ടും പിന്നീട് തിരിച്ചെടുക്കുകയൊക്കെ ഉണ്ടായി. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഈ വ്യക്തി കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിൻ്റെ പൊതു അഭിപ്രായം അല്ലെങ്കിൽ ദേശീയത എന്താണോ അതിൻ്റെ ഒപ്പം സഞ്ചരിച്ച് മതിയാവൂ എന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ അവർ എത്തപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണമായിട്ട് പ്രിയങ്ക ഗാന്ധിയെയും അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിയൊക്കെ നോക്കിയാൽ അറിയാം. നെറ്റി മുഴുവൻ ചന്ദനവും കാവി വേഷവും അമ്പലങ്ങളായ അമ്പലമൊക്കെ കയറി ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവർ. മറ്റു മാർഗമില്ല. ഈ രാജ്യം അതിവേഗം അതിൻ്റെ പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേശീയത, ദേശീയതയോട് ആഭിമുഖ്യമുള്ള, ദേശീയതയെ സ്നേഹിക്കുന്ന, ദേശീയതയോട് പ്രിയം കാണിക്കുന്നവർ വളരെ വേഗം വർദ്ധിക്കുന്നു ഈ നാട്ടിൽ. അതേപോലെ തന്നെ തൻ്റെ സംസ്കാരത്തിലേക്ക് തിരിച്ചു പോകുന്നു, തൻ്റെ ആഘോഷങ്ങളൊക്കെ പതിവിലും ഉപരിയായിട്ട് ആഘോഷിക്കുന്ന കാഴ്ച ഈ കഴിഞ്ഞ ദീപാവലിക്ക് വരെ നമ്മൾ കണ്ടു. പതിവിന് വിപരീതമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ദീപാവലി ആഘോഷിക്കപ്പെട്ടു. ദാ ഈ ഒരു ചിത്രം നോക്കുക. ഇത് കോൺഗ്രസ്സുകാരിയല്ല, ഇടതുപക്ഷക്കാരിയാണ്. ഇത് ശ്രീമതി ടീച്ചറാണ്. ദീപാവലി, ദീപാവലിക്ക് ദീപം കൊളുത്തുന്ന കാഴ്ചയാണ്. പറഞ്ഞു വന്നത് ശ്രീമതി ടീച്ചറെ പറ്റിയല്ല, റിജിൽ മാക്കുറ്റി എന്ന വ്യക്തിയെ പറ്റിയാണ്. ഈ വ്യക്തിക്ക് കോൺഗ്രസ് നേതാവെന്ന നിലയിൽ ഇനി ഒരുപക്ഷെ ഭാവിയിൽ എം എൽ എയോ എം പി ഒ ഒക്കെ ആയാൽ അങ്ങ് വടക്കോട്ട് ചെല്ലേണ്ടതാണ്. സംഖ്യകളാരും ഒന്നും ചെയ്തിട്ടില്ലായിരിക്കാം, പക്ഷേ അവിടെയുള്ള കോൺഗ്രസ് ഗോസായിമാർ തന്നെ ചിലപ്പം താടിക്കിട്ട് തട്ടി എന്നിരിക്കും. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഒന്ന് ബാലൻസ് ചെയ്യണ്ടേ. ഇനി ദാ ഈ ചിത്രം കണ്ടു നോക്കുക. ഗുരുവായൂരാണ്, ശബരിനാഥും കൂടെയുണ്ട്, നിൽക്കുന്ന നിൽപ്പ് നോക്ക്. ഇതൊക്കെ കണ്ടാൽ തോന്നും ഇത് ഏതോ സംഘി നേതാവായിരിക്കുന്നു. അല്ല, കോൺഗ്രസ് നേതാവാണ്. അവരെ ആ അവസ്ഥയിലേക്ക് എത്തപ്പെട്ടതാണ്. ഇതിനെപ്പറ്റി പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ സവർക്കർ പറഞ്ഞിട്ടുണ്ട്. അതായത് എന്ന് ഈ രാജ്യത്തെ ഹൈന്ദവർ അവരുടെ ആ സ്വത്വം തിരിച്ചറിയുന്നു, അന്ന് കോൺഗ്രസ്സുകാർ അവർ കോട്ടിന് മുകളിലൂടെ പൂണുള്ളിടും എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞു വെച്ചത്. അതിപ്പോൾ സത്യമായി മാറിക്കൊണ്ടിരിക്കുന്നു. റിജിൽ മാക്കുറ്റിയല്ല, ഇനി ഏത് പൂക്കുറ്റിയാണേലും ഇതൊക്കെ കാണിച്ചേ പറ്റൂ അവർക്ക് അവരുടെ രാഷ്ട്രീയത്തിലെങ്കിലും നിലനിന്ന് പോകണമെങ്കിൽ. പ്രഹസനമൊക്കെ ആവാം മാക്കുറ്റി, പക്ഷേ അത് അധികമാവരുത്. അധികമായ ദ ഇതുപോലെ ഇരിക്കും. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.